ഹായ് ഡിയർ ഫ്രണ്ട്സ്, പരിപ്പ് വട ഉണ്ടാക്കാൻ ഈ 150 ഗ്രാം കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്ത് നല്ല പോലെ വെള്ളം വാർത്തിയെടുത്തു. അതിൻ്റെ കൂടെ ഈ ഒരു സവോള, ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അധികം അറിയാത്ത വിധത്തിൽ ചതച്ചെടുത്ത പരിപ്പിൽ നമ്മൾ മറ്റ് പച്ചമുളക് ആ കൂട്ടെല്ലാം കൂടി ചേർത്തു. ഒപ്പം 2 പിഞ്ച് കായപ്പൊടി, പിന്നെ ഒരു 3-4 പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അവസാനം ചേർക്കാം ഉപ്പ്. പാകത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. പരിപ്പ് വടയുടെ കൂട്ടൊക്കെ റെഡിയായി. അപ്പോഴത്തേന് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്റർ റെഡിയാക്കാം. ഇതാണ് പഴംപൊരിക്കുള്ള 2 പഴം. 4 സ്പൂൺ ഇട്ട് 4 സ്പൂൺ മൈദ എടുത്തു. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യാം 1 സ്പൂൺ ഷുഗർ. ഈ അരിയും പഞ്ചസാരയുടെയും കൂടെ ഇതിൽ ചേർത്തു ഏലക്ക പൗഡർ 3 പിഞ്ച്, 1 പിഞ്ച് കളറും 1 പിഞ്ച് സോഡ പൗഡർ. ഒപ്പം ചേർക്കാം വറുത്ത അരിപ്പൊടി 1 സ്പൂൺ. നമുക്കിനി പരിപ്പ് വട ഷേപ്പാക്കി ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കൈവെള്ളയിൽ വെച്ച് ഒന്നിങ്ങനെ പരത്തി അങ്ങോട്ട് കൊടുക്കാം. ഉണ്ടോ? ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഓ, നെയ്യപ്പം പോലെ പൊങ്ങണം പരിപ്പ് വട. കണ്ട, നെയ്യപ്പം പോലെ പൊങ്ങുന്ന പരിപ്പ് വട. അത് റെഡിയാകുമ്പോഴത്തേനും നമുക്ക് അടുത്തത് റെഡിയാക്കാം. അപ്പം അതായി, അതെടുത്തു. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ ആകുമ്പോഴത്തേന് നമുക്ക് അടുത്തത് റെഡിയാക്കാം. ഓരോ പലഹാരത്തിനും ഓരോ ഷേപ്പ്. പരിപ്പ് വട എന്താ ബോൾ ഷേപ്പിലിട്ടാൽ അല്ലേ? അതായി. അപ്പം അതെടുക്കാം നമുക്ക്. ഒരെണ്ണം എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഉള്ളു വെന്തിട്ടുണ്ടോന്ന് കേട്ടോ. വേണ്ട, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഉണ്ടോ? ആവി പറക്കുന്നു.
ഉള്ളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഹായ്. ഇത്ര വലിപ്പത്തിൽ ഉരുളയാണ് എടുക്കണത്. എന്നിട്ട് കാരണം നിന്ന നടുവിൽ അത് വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി നമുക്കത് എടുക്കാം. ഇനി ഇതിടാം. അടുത്ത ഇതുപോലെ ഒരു ഉണ്ട എടുത്തു. നമുക്ക് ഇത് എടുക്കാം. അപ്പം അടുത്ത ഉരുളെടുത്തു. മതി, വലിപ്പം അധികം വേണ്ട. അപ്പം ഇതെടുക്കാം. ഇത് കുറച്ചൊന്ന് മൂപ്പ് കുറവായിട്ട് എടുത്ത് നോക്കാം. അതിൻ്റെയും കളർ തമ്മിൽ സ്വല്പം വ്യത്യാസം. ഇനി ഇത് ഇട്ട് കൊടുക്കാം. അത് നമുക്കൊന്ന് മറിച്ചിടാം. അതാവുമ്പോഴത്തേനും അടുത്തത് ആക്കാം.
ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ആവശ്യമായ വെള്ളം ഒഴിച്ച് ആവശ്യമായ ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട കെട്ടാതെ മിക്സ് ചെയ്തു. ഇനി പഴം കട്ട് ചെയ്തെടുക്കാം, പൊരിച്ചെടുക്കാം. പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ എണ്ണ ചൂടായി. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുത്താലോ? അപ്പം ഇത് ശരിയായി. നമുക്ക് ഇനി അടുത്തത് മുക്കിയിടാം. അപ്പോൾ ഇനി നമുക്കിത് മറിച്ചിടാം.